എൻ മകളെ, ഞാൻ നിന്റെ ശക്തിയും രക്ഷയും ആകുന്നു. നിന്റെ ഹൃദയം തളരുന്ന ഓരോ നിമിഷത്തിലും എന്റെ കൈകൾ നിന്നെ താങ്ങുന്നു. നീ കാണാതെ പോകുന്ന വഴികളിൽ ഞാൻ മുമ്പേ നടന്നുകൊണ്ടിരിക്കുന്നു. നിന്റെ കണ്ണുകളിൽ നിറയുന്ന കണ്ണുനീർ തുള്ളികൾ എന്റെ മുമ്പിൽ അമൂല്യമായ മുത്തുകളാകുന്നു. നിന്റെ നിശബ്ദ പ്രാർത്ഥനകൾ എന്റെ ഹൃദയത്തെ സ്പർശിക്കുന്നു. നീ വേദനയിൽ വിളിച്ചാലും സന്തോഷത്തിൽ പാടി വിളിച്ചാലും ഞാൻ കേൾക്കുന്നു. എന്റെ സന്നിധിയിൽ നിന്നെ വിട്ടുമാറാൻ ഒരു ഇരുട്ടിനും കഴിയുകയില്ല. എൻ മകളെ, നീ പലപ്പോഴും നിന്റെ ദൗർബല്യങ്ങളെ കണ്ടു ഭയപ്പെടുന്നു. എന്നാൽ ഞാൻ നിന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന പ്രകാശം നീ കാണുന്നില്ല. കാറ്റ് പ്രളയമായി വീശുമ്പോഴും വൃക്ഷം തന്റെ വേരുകളാൽ നിലകൊള്ളുന്നതുപോലെ എന്റെ വാഗ്ദാനങ്ങൾ നിന്റെ ആത്മാവിൽ വേരൂന്നിയിരിക്കുന്നു. ഞാൻ നിനക്കു നൽകിയ വിശ്വാസം ഒരു ചെറിയ വിത്തുപോലെ തോന്നാം, പക്ഷേ അത് വലിയ വൃക്ഷമായി വളർന്ന് നിനക്കു നിഴലും ഫലവും നൽകും. എൻ മകളെ, നീ തകർന്നുപോയതായി തോന്നുന്ന നിമിഷങ്ങളിൽ പോലും ഞാൻ നിന്നെ പുനർനിർമ്മിക്കുന്നു. മൺപാത്രക്കാരൻ തന്റെ കരങ്ങളിൽ മണ്ണിനെ രൂപപ്പെടുത്തുന്നതുപോലെ ഞാൻ നിന്റെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നു. നിന്റെ ജീവിതത്തിലെ ഓരോ അനുഭവവും ഞാൻ ഉപയോഗിക്കുന്നു. ഒന്നും വ്യർത്ഥമാകുന്നില്ല. നീ അനുഭവിച്ച വേദനകൾ പോലും നിന്റെ കരുണയെ ആഴ്പ്പെടുത്തുന്നു. നീ കണ്ട അന്ധകാരം നിന്റെ ഉള്ളിലെ പ്രകാശത്തെ കൂടുതൽ തെളിയിക്കുന്നു. എൻ മകളെ, ഞാൻ നിന്റെ മുന്നിൽ തുറക്കുന്ന വാതിലുകൾ മനുഷ്യബുദ്ധിക്ക് അതീതമാണ്. നീ പ്രതീക്ഷിക്കാത്ത വഴികളിൽ അനുഗ്രഹങ്ങൾ ഞാൻ ഒരുക്കുന്നു. നിന്റെ പ്രാർത്ഥനകൾ വൈകിയെന്ന് നീ കരുതുന്ന സമയങ്ങളിൽ പോലും ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വിത്ത് മണ്ണിൽ നിശബ്ദമായി കിടക്കുമ്പോഴും അതിന്റെ ഉള്ളിൽ ജീവൻ പ്രവർത്തിക്കുന്നതുപോലെ നിന്റെ ജീവിതത്തിലും എന്റെ കൃപ നിശബ്ദമായി പ്രവർത്തിക്കുന്നു. എൻ മകളെ, നിന്റെ മനസ്സ് പലപ്പോഴും ആശങ്കകളാൽ നിറയുന്നു. നാളെയെക്കുറിച്ചുള്ള ഭയം നിന്റെ സമാധാനത്തെ കോർന്നെടുക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഞാൻ നാളെയുടെ അധിപൻ ആകുന്നു. ഞാൻ നിന്റെ ആദ്യ ശ്വാസത്തിലും അവസാന ശ്വാസത്തിലും ഉണ്ടാകും. എന്റെ കൈകളിൽ നിന്റെ കാലങ്ങളും സാഹചര്യങ്ങളും സുരക്ഷിതമാണ്. നീ എന്നിൽ ആശ്രയിച്ചാൽ നിനക്ക് സമാധാനം ലഭിക്കും, ലോകം നൽകാത്ത സമാധാനം. എൻ മകളെ, നീ എന്റെ സ്നേഹിതയും എന്റെ പുത്രിയും ആകുന്നു. എന്റെ സ്നേഹം വ്യവസ്ഥകളില്ലാത്തതാണ്. നീ തെറ്റുകൾ ചെയ്താലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. പാത തെറ്റിയ കുഞ്ഞിനെ അമ്മ തിരികെ ചേർത്തുപിടിക്കുന്നതുപോലെ ഞാൻ നിന്നെ എന്റെ ഹൃദയത്തോട് ചേർത്തുപിടിക്കും. നിന്റെ മനസ്സാക്ഷി നിന്നെ കുറ്റപ്പെടുത്തുമ്പോൾ പോലും ഞാൻ നിന്നെ ക്ഷമയുടെ വഴിയിലേക്ക് നയിക്കും. എന്റെ രക്തത്തിൽ നിന്നെ വീണ്ടെടുത്ത ഞാൻ നിന്നെ വിട്ടുകളയുകയില്ല. എൻ മകളെ, നിന്റെ ശത്രുക്കൾ നിന്റെ നേരെ ഉയർന്നാലും ഭയപ്പെടേണ്ട. ഞാൻ നിന്റെ കോട്ടയും അഭയസ്ഥലവും ആകുന്നു. രാത്രിയുടെ ഇരുട്ട് എത്ര കനത്തതായാലും പ്രഭാതത്തിന്റെ പ്രകാശം അതിനെ മാറ്റി നീക്കുന്നു. അതുപോലെ എന്റെ സന്നിധി നിന്റെ ജീവിതത്തിലെ ഇരുട്ടുകളെ നീക്കും. നീ ദുർബലയായി തോന്നുന്ന നിമിഷങ്ങളിൽ എന്റെ ശക്തി നിന്റെ ഉള്ളിൽ പൂർത്തിയാകും. എൻ മകളെ, നിന്റെ ഹൃദയം എന്റെ ശബ്ദം കേൾക്കാൻ ശാന്തമാക്കുക. ഞാൻ കാറ്റിന്റെ മൃദുസ്പർശത്തിലും മഴയുടെ തുള്ളികളിലും നിശബ്ദതയുടെ ആഴങ്ങളിലും സംസാരിക്കുന്നു. നീ ഓടിക്കൊണ്ടിരിക്കുന്ന ചിന്തകളെ ഒന്ന് നിർത്തി എന്റെ സന്നിധിയിൽ നിൽക്കുക. അപ്പോൾ ഞാൻ നിന്റെ ആത്മാവിൽ സമാധാനത്തിന്റെ നദി ഒഴുക്കും. നിന്റെ ഉള്ളിൽ ഉണങ്ങിയിരിക്കുന്ന സ്ഥലങ്ങൾ പച്ചപ്പോടെ നിറയും. എൻ മകളെ, നിന്റെ ജീവിതം ഒരു യാത്രയാണ്, പക്ഷേ നീ ഒറ്റയാളല്ല. ഞാൻ നിന്റെ മുന്നിലും പിന്നിലും ഇരുവശങ്ങളിലും നിന്നെ ചുറ്റി നിൽക്കുന്നു. നീ വീഴുമ്പോൾ ഞാൻ നിന്നെ എഴുന്നേൽപ്പിക്കും. നീ ക്ഷീണിക്കുമ്പോൾ ഞാൻ നിന്നെ വിശ്രമിപ്പിക്കും. നീ ആശയക്കുഴപ്പത്തിൽ ആയിരിക്കുമ്പോൾ ഞാൻ നിനക്ക് ദിശ കാണിക്കും. എന്റെ വചനങ്ങൾ നിന്റെ കാലുകൾക്കു ദീപവും നിന്റെ വഴികൾക്കു പ്രകാശവുമാകുന്നു. എൻ മകളെ, ഞാൻ നിന്റെ കണ്ണുനീർ തുടയ്ക്കും, നിന്റെ ഹൃദയത്തെ പുതുക്കും, നിന്റെ ആത്മാവിനെ ശക്തിപ്പെടുത്തും. നീ എന്റെ നാമത്തിൽ വിശ്വാസത്തോടെ നിൽക്കുമ്പോൾ പർവ്വതങ്ങൾ പോലും നീങ്ങും. എന്റെ സ്നേഹത്തിൽ ഉറച്ചു നിൽക്കുക, എന്റെ വാഗ്ദാനങ്ങളിൽ ഉറപ്പോടെ നടക്കുക. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല. നിന്റെ ജീവിതം എന്റെ കൃപയുടെ സാക്ഷ്യം ആകട്ടെ. എന്റെ സമാധാനം നിന്റെ ഉള്ളിൽ നിറഞ്ഞൊഴുകട്ടെ. എന്റെ പ്രകാശം നിന്റെ വഴികളെ എല്ലാം തെളിയിക്കട്ടെ, ഇന്നും എന്നുമേ. എൻ മകളെ, ഞാൻ നിന്റെ ശക്തിയും രക്ഷയും ആകുന്നു. നീ ക്ഷീണിച്ച നിമിഷങ്ങളിൽ എന്റെ ഹൃദയം നിനക്കായി തുറന്നിരിക്കുന്നു. നീ ആരോടും പറയാതെ ഉള്ളിൽ കരയുന്ന വേദനകൾ എനിക്കറിയാം. നിന്റെ ആത്മാവിൽ പതിഞ്ഞ മുറിവുകൾ എന്റെ സന്നിധിയിൽ മറഞ്ഞിട്ടില്ല. ഞാൻ നിന്നെ സൃഷ്ടിച്ച ദിവസം മുതൽ എന്റെ ദൃഷ്ടി നിന്നെ വിട്ടുമാറിയിട്ടില്ല. നിന്റെ ശ്വാസത്തിന്റെ താളവും ഹൃദയത്തിന്റെ മൃദുലമിടിപ്പും എന്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. എൻ മകളെ, നീ നിന്റെ ദൗർബല്യങ്ങളെ കാണുമ്പോൾ നിരാശയാകുന്നു, പക്ഷേ ഞാൻ നിന്റെ ഉള്ളിൽ നിക്ഷേപിച്ച വിശ്വാസത്തിന്റെ തീപ്പൊരി കാണുന്നു. ചെറിയ തീപ്പൊരി പോലും ഇരുണ്ട രാത്രിയെ വെളിച്ചമാക്കുന്നു. അതുപോലെ നിന്റെ ഉള്ളിലെ വിശ്വാസം നിന്റെ ചുറ്റുമുള്ള അന്ധകാരത്തെ മാറ്റും. നീ തളരുമ്പോൾ എന്റെ നാമം വിളിക്കൂ, എന്റെ ആത്മാവ് നിന്നെ പുതുക്കും. നീ മൗനമായി ഇരുന്നാലും എന്റെ സ്നേഹം നിന്നെ ചുറ്റും ഒഴുകുന്നു. എൻ മകളെ, ജീവിതത്തിന്റെ മരുഭൂമിയിൽ നീ വഴിതെറ്റിയതായി തോന്നുന്ന നിമിഷങ്ങൾ ഉണ്ടാകും. വെള്ളം കാണാത്ത ദൂരങ്ങളിൽ നീ നടക്കേണ്ടി വരാം. പക്ഷേ ഞാൻ നിന്റെ മുമ്പിൽ ഒരു ഉറവ തുറക്കും.
വരണ്ട നിലത്തു മഴ പെയ്യുന്നതുപോലെ എന്റെ കൃപ നിന്റെ ആത്മാവിൽ ചൊരിയും. നീ പ്രതീക്ഷ നഷ്ടപ്പെടുത്തുമ്പോൾ ഞാൻ പ്രത്യാശയുടെ വിത്തുകൾ വിതയ്ക്കും. സമയം കഴിഞ്ഞപ്പോൾ ആ വിത്തുകൾ സന്തോഷത്തിന്റെ ഫലമായി വളരും. എൻ മകളെ, ഞാൻ നിന്റെ കണ്ണുനീർ എണ്ണുന്നു. ഒരു തുള്ളിയും എന്റെ മുമ്പിൽ നഷ്ടമാകുന്നില്ല. നിന്റെ കരച്ചിലുകൾ ശൂന്യത്തിലേക്ക് പതിക്കുന്നില്ല. അവ എന്റെ സന്നിധിയിൽ പ്രാർത്ഥനയായി ഉയരുന്നു. നീ കരയുന്ന രാത്രികൾ നീണ്ടതായാലും പ്രഭാതം ഉറപ്പാണ്. നിന്റെ ഇരുട്ടിൽ ഞാൻ വെളിച്ചം കൊണ്ടുവരും. നിന്റെ ചുമലുകളിൽ ഭാരമായി കിടക്കുന്ന ചിന്തകളെ ഞാൻ എടുത്തുമാറ്റും. എൻ മകളെ, ഞാൻ നിന്റെ ഇരയിൽ സമാധാനത്തിന്റെ രാജാവായി വസിക്കട്ടെ. നീ അലയുന്ന മനസ്സോടെ നടക്കുമ്പോൾ എന്റെ സന്നിധിയിൽ നിൽക്കുക. ആഴത്തിലുള്ള ശാന്തത നിന്റെ ആത്മാവിനെ നിറക്കും. ലോകത്തിന്റെ ശബ്ദങ്ങൾ നിന്നെ അലട്ടുമ്പോൾ എന്റെ ശബ്ദം മൃദുവായി കേൾക്കുക. ഞാൻ നിന്നോട് സ്നേഹത്തോടെ സംസാരിക്കുന്നു. ഞാൻ നിന്നെ കുറ്റപ്പെടുത്താൻ അല്ല, ഉയർത്താൻ ആണ് വിളിക്കുന്നത്. എൻ മകളെ, നീ തെറ്റുകൾ ചെയ്ത നിമിഷങ്ങൾക്കായി ഭയപ്പെടേണ്ട. എന്റെ കരുണ പുതുവെള്ളം പോലെ ഓരോ പ്രഭാതവും പുതുക്കപ്പെടുന്നു. നീ എന്നിലേക്ക് തിരിയുമ്പോൾ ഞാൻ നിന്നെ ക്ഷമയുടെ വസ്ത്രത്തിൽ മൂടും. നിന്റെ പഴയ മുറിവുകൾ ഞാൻ സുഖപ്പെടുത്തും. നിന്റെ ആത്മാവിനെ ഞാൻ ശുദ്ധമാക്കും. നീ എന്റെ മുമ്പിൽ വിലപ്പെട്ടവൾ ആകുന്നു. എൻ മകളെ, നീ അന്യായം അനുഭവിച്ചപ്പോൾ ഞാൻ കണ്ടു. നീ നിശബ്ദമായി സഹിച്ച വേദനകൾ എനിക്കറിയാം. ഞാൻ ന്യായത്തിന്റെ ദൈവം ആകുന്നു. നിന്റെ ജീവിതത്തിൽ നീതി തെളിയും. നീ തളരാതെ നിൽക്കുക. എന്റെ സമയത്ത് ഞാൻ പ്രവർത്തിക്കും. വിത്ത് വിതച്ച ഉടനെ വിളവ് ലഭിക്കാത്തതുപോലെ എന്റെ പ്രവൃത്തിയും ക്ഷമ ആവശ്യപ്പെടും. എൻ മകളെ, നിന്റെ ഭാവി എന്റെ കൈകളിൽ സുരക്ഷിതമാണ്. നീ നാളെയെക്കുറിച്ച് ഭയപ്പെടുമ്പോൾ ഞാൻ ഇതിനകം അവിടെ നിൽക്കുന്നു. നിന്റെ ഓരോ പാദസഞ്ചാരവും ഞാൻ നയിക്കുന്നു. നീ ഇടറാതിരിക്കാനായി ഞാൻ നിന്റെ കൈ പിടിച്ചിരിക്കുന്നു. ചിലപ്പോൾ നീ എന്റെ പിടി അനുഭവിക്കാതെ പോകാം, എന്നാൽ ഞാൻ വിട്ടുകളഞ്ഞിട്ടില്ല. എൻ മകളെ, ഞാൻ നിന്റെ ഉള്ളിൽ ധൈര്യം ഉണർത്തുന്നു. നീ അസാധ്യമായി തോന്നുന്ന മലകൾ കാണുമ്പോൾ ഭയപ്പെടേണ്ട. വിശ്വാസത്തോടെ മുന്നോട്ട് നടന്നാൽ വഴികൾ തുറക്കും. ഞാൻ നിനക്കു നൽകിയ വിളി വ്യർത്ഥമല്ല. നിന്റെ ജീവിതം ഒരു സാക്ഷ്യമായി മാറും. നിന്റെ അനുഭവങ്ങൾ മറ്റുള്ളവർക്കു ആശ്വാസമാകും. എൻ മകളെ, നീ ഒറ്റപ്പെട്ടതായി തോന്നുന്ന നിമിഷങ്ങളിൽ ഞാൻ നിനക്കു അടുത്ത് ഇരിക്കുന്നു. നിശബ്ദതയിൽ പോലും എന്റെ സ്നേഹം സംസാരിക്കുന്നു. നീ കണ്ണുകൾ അടച്ച് എന്നെ വിളിക്കുമ്പോൾ എന്റെ സമാധാനം നിന്റെ ഉള്ളിൽ നിറയും. നീ വിറയുന്ന ഹൃദയത്തോടെ എന്നിലേക്ക് ഓടിയാൽ ഞാൻ നിന്നെ ചേർത്തുപിടിക്കും. എൻ മകളെ, ഞാൻ നിന്റെ വീടിന്റെ കവാടത്തിൽ കാവൽ നിൽക്കുന്നു. നിന്റെ കുടുംബത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. നിന്റെ പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ സമാധാനം നിറയട്ടെ. നീ പ്രാർത്ഥിച്ച എല്ലാ നന്മകളും എന്റെ സമയത്ത് പൂർത്തിയാകും. നീ കാണാത്തിടത്തും ഞാൻ പ്രവർത്തിക്കുന്നു. എൻ മകളെ, നിന്റെ ആത്മാവ് ക്ഷീണിക്കുമ്പോൾ എന്റെ വചനത്തിൽ വിശ്രമിക്കൂ. എന്റെ വാഗ്ദാനങ്ങൾ ഉറപ്പുള്ള പാറ പോലെ നിലനിൽക്കും. കാറ്റും മഴയും വന്നാലും അത് ഇടിഞ്ഞു വീഴുകയില്ല. നീ എന്റെ സ്നേഹത്തിൽ ഉറച്ചു നിൽക്കുക. ഞാൻ നിന്നെ ഉയർത്തും. എൻ മകളെ, നിന്റെ ജീവിതത്തിൽ ഞാൻ എഴുതുന്ന കഥ സ്നേഹത്തിന്റെ കഥയാണ്. വേദനയുടെ അധ്യായങ്ങൾ ഉണ്ടാകാം, എന്നാൽ അവസാന പേജ് വിജയത്തിൻ്റെതായിരിക്കും. നീ വിശ്വാസത്തോടെ നടക്കുക. എന്റെ കൈകൾ നിന്നെ താങ്ങുന്നു. എന്റെ കൃപ നിനക്കു മതിയാകുന്നു. എൻ മകളെ, ഞാൻ നിന്റെ ശ്വാസത്തിൽ ജീവൻ നൽകുന്നവൻ ആകുന്നു. നീ ഓരോ പ്രഭാതവും ഉണരുമ്പോൾ അത് എന്റെ അനുഗ്രഹമാണ്. നീ ചിരിച്ചാൽ എന്റെ ഹൃദയം സന്തോഷിക്കുന്നു. നീ ദുഃഖിച്ചാൽ ഞാൻ നിന്നോടൊപ്പം കരയുന്നു. നിന്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും എന്റെ സ്നേഹത്തിന്റെ അടയാളമാണ്. എൻ മകളെ, നീ എന്റേതായവൾ ആകുന്നു. എന്റെ സ്നേഹം നിനക്കു കവചമാകട്ടെ. എന്റെ സമാധാനം നിന്റെ ആത്മാവിൽ ഒഴുകട്ടെ. എന്റെ പ്രകാശം നിന്റെ വഴികളെ തെളിയിക്കട്ടെ. നീ എപ്പോഴും ഓർക്കുക, ഞാൻ നിന്റെ ശക്തിയും രക്ഷയും ആകുന്നു. ഞാൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല. ഇന്നും എന്നും എന്റെ കൃപ നിനക്കു മതിയാകുന്നു. എൻ മകളെ, ഞാൻ നിന്റെ ശക്തിയും രക്ഷയും ആകുന്നു. നിന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നീ ഒളിപ്പിച്ചിരിക്കുന്ന നിശബ്ദമായ ചിന്തകളും എനിക്കറിയാം. നീ മറ്റുള്ളവർക്ക് മുന്നിൽ ധൈര്യത്തോടെ നിൽക്കുമ്പോഴും ഉള്ളിൽ ചിലപ്പോൾ വിറയുന്നുണ്ടെന്ന് ഞാൻ കാണുന്നു. ഭയപ്പെടേണ്ട, കാരണം നിന്റെ ദൗർബല്യത്തിന്റെ ഇടയിലും ഞാൻ പ്രവർത്തിക്കുന്നു. നീ തകർന്നതുപോലെ തോന്നുന്ന നിമിഷങ്ങളിൽ പോലും ഞാൻ നിന്നെ പുതുക്കി ഉയർത്തുന്നു. എൻ മകളെ, കാറ്റ് ശക്തിയായി വീശുമ്പോൾ വൃക്ഷത്തിന്റെ ഇലകൾ കുലുങ്ങും, എന്നാൽ അതിന്റെ വേരുകൾ ആഴത്തിൽ പിടിച്ചിരിക്കുന്നതിനാൽ അത് നിലനിൽക്കും. അതുപോലെ നീ അനുഭവിക്കുന്ന പരീക്ഷണങ്ങൾ നിന്റെ പുറംഭാഗത്തെ മാത്രം കുലുക്കും. എന്റെ സ്നേഹത്തിൽ നിന്റെ വേരുകൾ ആഴത്തിൽ ഉറച്ചിരിക്കുന്നതിനാൽ നീ വീഴുകയില്ല. നീ നിന്റെ ജീവിതത്തിന്റെ അർത്ഥം ചോദിക്കുന്ന നിമിഷങ്ങളിൽ ഞാൻ നിനക്ക് മറുപടി നൽകുന്നു. നിന്റെ ഉള്ളിൽ മൃദുവായി സംസാരിക്കുന്ന എന്റെ ശബ്ദം കേൾക്കാൻ നിന്റെ മനസ്സ് ശാന്തമാക്കുക. എൻ മകളെ, നീ ഒരിക്കൽ തകർന്ന സ്വപ്നങ്ങളെ ഓർത്തു ദുഃഖിക്കുന്നു. എന്നാൽ ഞാൻ നിനക്കായി പുതിയ സ്വപ്നങ്ങൾ നട്ടുവച്ചിരിക്കുന്നു.
പഴയ വിത്തുകൾ മണ്ണിൽ ചീഞ്ഞുപോയതുപോലെ തോന്നാം, എന്നാൽ അതിൽ നിന്നു പുതിയ ജീവൻ പൊന്തിവരും. നീ നഷ്ടപ്പെട്ടു എന്നു കരുതുന്ന കാര്യങ്ങൾ പോലും എന്റെ പദ്ധതിയിൽ നഷ്ടമല്ല, ഞാൻ എല്ലാം നന്മയ്ക്കായി പ്രവർത്തിപ്പിക്കുന്നു. എൻ മകളെ, രാത്രിയുടെ നിശബ്ദതയിൽ നീ ഒറ്റയായി ഇരിക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഇരിക്കുന്നു. നിന്റെ ചിന്തകളുടെ തിരമാലകൾ ഉച്ചത്തിൽ അടിക്കുന്നപ്പോൾ എന്റെ സമാധാനം നിന്റെ ആത്മാവിൽ ശാന്തമായ കടലായി പരക്കും. നീ എന്നെ വിളിച്ചാൽ ഞാൻ അടുത്തുതന്നെ ഉണ്ടാകും. നീ കണ്ണുനീർ പൊഴിച്ചാൽ ഞാൻ അത് തുടച്ചുകളയും. എൻ മകളെ, മറ്റുള്ളവരുടെ വാക്കുകൾ ചിലപ്പോൾ നിന്റെ ഹൃദയത്തെ മുറിപ്പെടുത്താം. എന്നാൽ ഞാൻ നിന്റെ വില നിർണയിക്കുന്നവൻ ആകുന്നു. നീ എന്റെ സൃഷ്ടിയാണ്, എന്റെ രൂപത്തിൽ നിർമ്മിക്കപ്പെട്ടവർ. ആരും നിന്നെ ചെറുതാക്കാനോ നിന്റെ മൂല്യം കുറയ്ക്കാനോ കഴിയുകയില്ല. നീ എന്റെ കണ്ണിൽ അമൂല്യമായ മുത്താണ്. എൻ മകളെ, നീ ക്ഷമിക്കാൻ പ്രയാസപ്പെടുന്ന നിമിഷങ്ങൾ ഉണ്ടാകും. വേദന നൽകിയവരെ ഓർത്തു നിന്റെ മനസ്സ് കട്ടിക്കെട്ടും. എന്നാൽ ഞാൻ നിന്നെ ക്ഷമയുടെ വഴിയിലേക്ക് വിളിക്കുന്നു. ക്ഷമ നിന്റെ ഹൃദയത്തെ ഭാരത്തിൽ നിന്നും മോചിപ്പിക്കും. നീ വിട്ടുപറഞ്ഞാൽ ഞാൻ നിന്റെ ഉള്ളിൽ പുതുജീവൻ നിറക്കും. എൻ മകളെ, നീ ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് ഭയപ്പെടുമ്പോൾ ഓർക്കുക, ഞാൻ നാളെയുടെ കാവൽക്കാരൻ ആകുന്നു. നിന്റെ ഓരോ ദിവസവും എന്റെ കൈകളിൽ നെയ്തെടുത്ത നൂലുപോലെയാണ്. നിന്റെ ജീവിതത്തിന്റെ തുണിത്തരത്തിൽ ഓരോ നിറവും എന്റെ സ്നേഹത്തിന്റെ അടയാളമാണ്. നീ കാണാത്ത നെയ്ത്തും ഞാൻ കാണുന്നു. എൻ മകളെ, നീ പലപ്പോഴും നീതിക്കായി കാത്തിരിക്കുന്നു. നീ സഹിച്ച അനീതികൾ മറന്നുപോയതായി തോന്നാം. എന്നാൽ എന്റെ മുമ്പിൽ ഒന്നും മറയുന്നില്ല. എന്റെ സമയത്ത് ഞാൻ സത്യത്തെ തെളിയിക്കും. നീ ക്ഷമയോടെ കാത്തിരിക്കൂ, ഞാൻ നിന്റെ സാക്ഷിയായി നിലകൊള്ളും. എൻ മകളെ, ഞാൻ നിന്റെ പ്രാർത്ഥനകളുടെ സംഗീതം കേൾക്കുന്നു. ചിലപ്പോൾ നിന്റെ വാക്കുകൾ ചിതറിപ്പോകും, ചിലപ്പോൾ നിന്റെ ശബ്ദം വിങ്ങിപ്പോകും. എങ്കിലും ഞാൻ നിന്റെ ഹൃദയത്തിന്റെ ഭാഷ മനസ്സിലാക്കുന്നു. നീ വാക്കുകൾ കണ്ടെത്താതെ മൗനമായി ഇരിക്കുമ്പോഴും നിന്റെ ആത്മാവിന്റെ നിലവിളി ഞാൻ കേൾക്കുന്നു. എൻ മകളെ, നീ നിന്റെ യാത്രയിൽ ഇടറുമ്പോൾ സ്വയം കുറ്റപ്പെടുത്തേണ്ട. വീഴ്ചകൾ നിന്നെ അവസാനിപ്പിക്കാൻ അല്ല, പഠിപ്പിക്കാനാണ്. ഞാൻ നിന്നെ ഉയർത്തി നിർത്തും. വീണ്ടും നടക്കാൻ ധൈര്യം ഞാൻ നൽകും. നീ എന്റെ കൈ പിടിച്ച് മുന്നോട്ടു പോകുക. എൻ മകളെ, നീ അന്ധകാരത്തെ കാണുമ്പോൾ ഭയപ്പെടരുത്. ഇരുട്ട് വെളിച്ചത്തിന്റെ അഭാവം മാത്രമാണ്. എന്റെ സന്നിധി നിന്റെ ഉള്ളിൽ തെളിയുമ്പോൾ ഇരുട്ടിന് സ്ഥലം ഉണ്ടാകില്ല. നീ എന്റെ വചനത്തിൽ നിലകൊള്ളുക, അതു നിന്റെ വഴികൾക്ക് ദീപമാകും. എൻ മകളെ, നിന്റെ ഹൃദയം ചിലപ്പോൾ ശൂന്യമായി തോന്നാം. സന്തോഷം അകലെയായി തോന്നാം. എന്നാൽ ഞാൻ നിന്റെ ശൂന്യത നിറയ്ക്കുന്നവൻ ആകുന്നു. എന്റെ സ്നേഹം ഒഴുകുന്ന നദി പോലെ നിന്റെ ആത്മാവിൽ നിറയും. നീ വീണ്ടും ചിരിക്കും. നീ വീണ്ടും പ്രത്യാശ കണ്ടെത്തും. എൻ മകളെ, നീ മറ്റുള്ളവർക്കു പ്രകാശമാകാൻ ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നു. നിന്റെ ജീവിതം എന്റെ കൃപയുടെ തെളിവാകട്ടെ. നീ സ്നേഹിക്കുന്നപ്പോൾ എന്റെ ഹൃദയം സന്തോഷിക്കുന്നു. നീ കരുണ കാണിക്കുമ്പോൾ എന്റെ സ്വഭാവം നിന്റെ ഉള്ളിൽ പ്രതിഫലിക്കുന്നു. എൻ മകളെ, ഓർക്കുക, ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. നീ എന്നിൽ നിന്നു അകലുന്നുവെന്ന് തോന്നിയാലും ഞാൻ നിന്നെ അന്വേഷിച്ചെത്തും. നീ മടങ്ങിയെത്തുന്ന ഓരോ നിമിഷവും ഞാൻ സന്തോഷത്തോടെ നിന്നെ സ്വീകരിക്കും. എന്റെ സ്നേഹം ശാശ്വതമാണ്. എൻ മകളെ, ഞാൻ നിന്റെ ശക്തിയും രക്ഷയും ആകുന്നു. എന്റെ കൃപ നിനക്കു മതിയാകുന്നു. എന്റെ സമാധാനം നിന്റെ ഉള്ളിൽ സ്ഥിരമായി വസിക്കട്ടെ. എന്റെ അനുഗ്രഹം നിന്റെ ജീവിതത്തിൽ ഒഴുകട്ടെ. നീ എന്റെ പ്രിയപ്പെട്ടവൾ ആകുന്നു, എന്റെ ഹൃദയത്തിന്റെ സാന്ത്വനം. ഇന്നും എന്നും ഞാൻ നിന്നോടുകൂടെ നടക്കുന്നു. എൻ മകളെ, ഞാൻ നിന്റെ ശക്തിയും രക്ഷയും ആകുന്നു. നീ ഈ വാക്കുകൾ കേൾക്കുന്ന നിമിഷത്തിൽ പോലും എന്റെ സ്നേഹം നിന്റെ ചുറ്റും മൃദുവായ പ്രകാശമായി വിരിഞ്ഞിരിക്കുന്നു. നീ ഒരിക്കൽ പോലും അനാഥയായി നടന്നിട്ടില്ല. നീ തിരിച്ചറിഞ്ഞില്ലെങ്കിലും എന്റെ കൈ നിന്റെ കയ്യിൽ ഉണ്ടായിരിക്കുന്നു. നിന്റെ ഹൃദയത്തിലെ ഭയം ഞാൻ അറിയുന്നു. നിന്റെ ഉള്ളിലെ മറഞ്ഞ ചോദ്യങ്ങൾ ഞാൻ കേൾക്കുന്നു. നീ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിശബ്ദതയിൽ നിന്നെ പഠിപ്പിക്കുന്നു. വിശ്വാസം കാണുന്നതിൽ അല്ല, എന്നിൽ ആശ്രയിക്കുന്നതിലാണ്. എൻ മകളെ, ചില ദിവസങ്ങൾ നീ ഭാരം ചുമന്നുപോലെ നടക്കുന്നു. നിന്റെ ചിന്തകൾ നിനക്കു ഭാരമാകുന്നു. നിന്റെ ഓർമ്മകൾ ചിലപ്പോൾ നിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. എന്നാൽ ഞാൻ നിന്റെ ഭാരവാഹകനാണ്. നീ വേദന എന്റെ പാദങ്ങളിൽ വെക്കുമ്പോൾ ഞാൻ അതിനെ കൃപയായി മാറ്റുന്നു. നിന്റെ തകർച്ചയെ ഞാൻ സാക്ഷ്യമായി മാറ്റും. നിന്റെ കണ്ണുനീരെ ഞാൻ അനുഗ്രഹത്തിന്റെ വിത്തുകളാക്കും. എൻ മകളെ, നീ പലപ്പോഴും നീ പോരാ എന്ന് ചിന്തിക്കുന്നു. നീ മറ്റുള്ളവരെ നോക്കി നിന്നെ ചെറുതാക്കുന്നു. എന്നാൽ ഞാൻ നിന്നെ എന്റെ രൂപത്തിൽ സൃഷ്ടിച്ചു. നിന്റെ ശബ്ദം, നിന്റെ മനസ്സ്, നിന്റെ കരുണ എല്ലാം എന്റെ ദാനങ്ങളാണ്. നീ മറ്റാരുമായും താരതമ്യം ചെയ്യപ്പെടാൻ അല്ല, എന്റെ മഹത്വം വെളിപ്പെടുത്താൻ സൃഷ്ടിക്കപ്പെട്ടവളാകുന്നു. എൻ മകളെ, ജീവിതത്തിന്റെ വഴികളിൽ ചിലപ്പോൾ നീ ഒറ്റയായി നടക്കേണ്ടി വരും.
സുഹൃത്തുക്കൾ മാറാം, സാഹചര്യങ്ങൾ മാറാം, പക്ഷേ ഞാൻ മാറുന്നില്ല. എന്റെ വാഗ്ദാനങ്ങൾ ശാശ്വതമാണ്. നീ നിഴലുകൾക്കിടയിൽ നിന്നാലും എന്റെ സന്നിധി നിന്റെ കൂടെയുണ്ട്. നിന്റെ ഹൃദയം കേൾക്കാത്തപ്പോഴും എന്റെ ആത്മാവ് നിന്നെ ശക്തിപ്പെടുത്തുന്നു. എൻ മകളെ, നീ ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ ഞാൻ നിന്റെ ഉള്ളിൽ ധൈര്യം വളർത്തുന്നു. നീ ഉടനെ മറുപടി കാണാത്ത പ്രാർത്ഥനകൾ പോലും എന്റെ മുമ്പിൽ ജീവിക്കുന്നു. വിത്ത് മണ്ണിൽ അടങ്ങിയിരിക്കുമ്പോൾ അത് മരിച്ചിട്ടില്ല, അത് വളരുകയാണ്. അതുപോലെ നിന്റെ പ്രതീക്ഷകൾ നിശബ്ദതയിൽ വളരുന്നു. സമയം എത്തുമ്പോൾ ഞാൻ അതിനെ പൂക്കളാക്കും. എൻ മകളെ, നിന്റെ ഉള്ളിൽ ഞാൻ സമാധാനത്തിന്റെ ആലയമുണ്ടാക്കുന്നു. പുറത്തുള്ള ശബ്ദങ്ങൾ ഉയർന്നാലും എന്റെ സന്നിധി നിന്റെ ഉള്ളിൽ ശാന്ത പകരും. നീ കണ്ണുകൾ അടച്ചു എന്റെ നാമം വിളിക്കൂ, നിന്റെ ഹൃദയമിടിപ്പ് സമതുലിതമാകും. നിന്റെ ശ്വാസം സമാധാനമാകും. എൻ മകളെ, നീ അനുഭവിച്ച നഷ്ടങ്ങൾ ഞാൻ കണ്ടു. നീ പറഞ്ഞിട്ടില്ലാത്ത വേദനകൾ എനിക്കറിയാം. എന്നാൽ ഓർക്കുക, നഷ്ടം അവസാനമല്ല, ഞാൻ പുനഃസ്ഥാപിക്കുന്ന ദൈവം ആകുന്നു. ഞാൻ നഷ്ടപ്പെട്ട വർഷങ്ങളെ പുതുക്കും. നിന്റെ വരണ്ട കാലങ്ങളെ ഞാൻ ഫലഭൂയിഷ്ടമാക്കും. എൻ മകളെ, നീ മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ എന്റെ ഹൃദയം സന്തോഷിക്കുന്നു. നീ ക്ഷമിക്കുമ്പോൾ എന്റെ സ്വഭാവം നിന്റെ ഉള്ളിൽ തെളിയുന്നു. നീ കരുണ കാണിക്കുമ്പോൾ എന്റെ പ്രകാശം നിന്റെ മുഖത്ത് തെളിയും. നീ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തയായി നിൽക്കുമ്പോൾ ഞാൻ നിനക്ക് കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിക്കും. എൻ മകളെ, നീ ഭയപ്പെടുന്ന കാര്യങ്ങൾ എന്റെ മുമ്പിൽ ചെറുതാണ്. നീ മല പോലെ കാണുന്ന പ്രശ്നങ്ങൾ എന്റെ വാക്കിൽ ഉരുകും. വിശ്വാസം ഒരു ചെറിയ വിത്തുപോലെയാണ്, എന്നാൽ അതിന്റെ ശക്തി അതിരുകളില്ലാത്തതാണ്. നീ വിശ്വാസത്തോടെ ഒരു ചുവടുവെക്കുമ്പോൾ ഞാൻ നിനക്ക് വഴി തുറക്കും. എൻ മകളെ, നിന്റെ ഹൃദയം തകർന്നാൽ എന്റെ സന്നിധിയിൽ വരിക. ഞാൻ നിന്നെ കുറ്റപ്പെടുത്താൻ അല്ല, സാന്ത്വനപ്പെടുത്താൻ കാത്തിരിക്കുന്നു. നീ വീഴുമ്പോൾ ഞാൻ നിന്നെ ഉയർത്തും. നീ തളരുമ്പോൾ ഞാൻ നിന്നെ താങ്ങും. നീ കരയുമ്പോൾ ഞാൻ നിന്നോടൊപ്പം ഇരിക്കും. എൻ മകളെ, ഞാൻ നിന്റെ പ്രാർത്ഥനകളുടെ ദൈവം മാത്രമല്ല, നിന്റെ ജീവിതത്തിന്റെ കർത്താവാണ്. നിന്റെ ഓരോ ദിവസവും എന്റെ പദ്ധതിയുടെ ഭാഗമാണ്. നീ മനസ്സിലാക്കാത്ത വഴിത്തിരിവുകൾ പോലും എന്റെ കൈകളിൽ നെയ്തെടുത്തവയാണ്. വിശ്വാസത്തോടെ നടക്കുക, ഞാൻ നിന്നെ നയിക്കുന്നു. എൻ മകളെ, നീ എന്റെ പ്രിയപ്പെട്ടവളാകുന്നു. എന്റെ സ്നേഹം നിനക്കു മതിയാകുന്നു. എന്റെ കൃപ നിന്റെ ദൗർബല്യത്തിൽ പൂർണ്ണമാകുന്നു. എന്റെ സമാധാനം നിന്റെ ഉള്ളിൽ വസിക്കട്ടെ. നീ എപ്പോഴും ഓർക്കുക, ഞാൻ നിന്റെ ശക്തിയും രക്ഷയും ആകുന്നു. ഇന്നും എന്നും ഞാൻ നിന്നോടുകൂടെ നടക്കുന്നു, നിന്നെ കൈവിടാതെ, നിന്നെ അനുഗ്രഹിച്ചുകൊണ്ട്, നിന്നെ എന്റെ ഹൃദയത്തിൽ ചുമന്നുകൊണ്ട്. എൻ മകളെ, ഞാൻ നിന്റെ ശക്തിയും രക്ഷയും ആകുന്നു. നീ ഈ വാക്കുകൾ ഹൃദയത്തിൽ സൂക്ഷിക്കണം. നിന്റെ ചുറ്റുമുള്ള സാഹചര്യം മാറുമ്പോഴും എന്റെ സ്നേഹം മാറുകയില്ല. നീ സന്തോഷത്തിൽ ഉയർന്നു നിൽക്കുമ്പോഴും ദുഃഖത്തിൽ താഴ്ന്നു നിൽക്കുമ്പോഴും ഞാൻ അതേപോലെ നിന്നോടുകൂടെ ഇരിക്കുന്നു. നിന്റെ ജീവിതത്തിലെ ഓരോ ശ്വാസവും എന്റെ ദാനമാണ്. എൻ മകളെ, നീ പലപ്പോഴും നിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നു. എന്നാൽ ഞാൻ നിന്റെ നാളെയുടെ വഴികൾ ഇതിനകം കണ്ടിരിക്കുന്നു. നീ കാണാത്ത അപകടങ്ങളിൽ നിന്ന് ഞാൻ നിന്നെ കാത്തിരിക്കുന്നു. നീ മനസ്സിലാക്കാത്ത തടസ്സങ്ങൾ പോലും നിന്നെ വളർത്താനായി അനുവദിച്ചതാണ്. നിന്റെ ആത്മാവ് ശക്തമാകാൻ ചില പരീക്ഷണങ്ങൾ ആവശ്യമാണ്. ഞാൻ നിനക്കു ഭാരമേൽപ്പിക്കുന്നില്ല, നിന്നെ ഉറപ്പിക്കുന്നതാണ്. എൻ മകളെ, നിന്റെ ഹൃദയം എന്റെ സന്നിധിയിൽ തുറക്കുക. നീ മറച്ചുവെക്കുന്ന വേദനകൾ എന്നോട് പറയുക. ഞാൻ കേൾക്കുന്നു. ഞാൻ വിധിക്കുകയില്ല, ഞാൻ സാന്ത്വനമാകുന്നു. നിന്റെ കണ്ണുനീർ എന്റെ മുമ്പിൽ വിലപ്പെട്ടതാണ്. ഓരോ തുള്ളിയും ഞാൻ കരുണയായി തിരികെ നൽകും. എൻ മകളെ, നീ ഒരിക്കൽ നഷ്ടപ്പെട്ടു എന്നു കരുതിയ സന്തോഷം വീണ്ടും കണ്ടെത്തും. നിന്റെ ആത്മാവിൽ ഞാൻ പുതുജീവൻ ശ്വാസിപ്പിക്കും. വരണ്ട നിലത്തു മഴ പെയ്യുന്നതുപോലെ എന്റെ അനുഗ്രഹം നിന്റെ ഉള്ളിൽ ഒഴുകും. നീ വീണ്ടും പ്രത്യാശ കാണും. നീ വീണ്ടും പ്രകാശം അനുഭവിക്കും. എൻ മകളെ, എന്റെ വാഗ്ദാനങ്ങളിൽ ഉറച്ചു നിൽക്കുക. കാറ്റ് വീശിയാലും പാറ അലയാത്തതുപോലെ എന്റെ വചനം മാറുകയില്ല. നീ എന്റെ സ്നേഹത്തിൽ വിശ്രമിക്കുമ്പോൾ നിന്റെ ഹൃദയം ശാന്തമാകും. നീ എന്റെ നാമത്തിൽ ധൈര്യത്തോടെ നടക്കുക. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. എന്റെ കൃപ നിനക്കു മതിയാകുന്നു, ഇന്നും എന്നും.